हेलो फ्रेंड्स, वेलकम टू जी फोकस। दिस इज गिरन। इन या प्रवासी मलयाल्क आवश्यम प्रधानपेट संभवते नम्बे केर प्रवास नमें गवर्मेंट और सेवन नल्क नोर्का रोड्स एल प्रवास अंगा सेवन प्रवास सेवन एल उपयोग साधी प्रवास सेवन नोर्का रोड्स लाइडी का निर्बंध आईडी का वेट नमुक ऑनलाइन वी अप्लाई वेबसाइट मुखेन मोबाइल एप्लीकेशन वह नमुक रजिस्टर चुनाव फीस प्रवासी आइडेंटिटी कार्ड रजिस्टर कूड़े नमक टू लाखि रू लक्ष इंशुस अल आडोण लगे अब नमक रजिस्ट्रेशन मत क्यों विशद नोकियालो फ्रेंड्स नमक आवश्यक डॉक्यूमेंट्स नमें पासपोर्ट फ्रंट बैक स्कैन कॉपी नमें वीसा पेजि स्कैन कॉपी सिग्नेच अइन और स्कैन कॉपी लेटस्ट पासपोर्ट साइज फोटो अकैन कॉपी इत्र डॉक्यूमेंट्स नमक रजिस्ट्रेशन ऑनलाइन ऑनलाइन ईसी आई एल स्क्रीन नोक स्टेप बै स्टेप प्रोसेस श्रद्धि अब नमु स्क्रीन पाया नोर्का रोड्स आईडी कार्ड रजिस्ट्रेशन अद्यम गूगल क्रोम ओपन गूगल क्रोम नोर्का रोड्स सर्च सर्च आदम लिंक नाम क्लिक नोर्का रूट्स वेबसाइट ओपन आवाना आदम पॉपअप स्क्रीन क्लोज बटन गाइस नोर्का रूट्स वेबसाइट वेबसाइट नमक आदमी रजिस्टर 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 पर लिंक आ रजिस्टर लिंक क्लिक अब रजिस्टर ई वेबसाइट लिंक या वीडियो डिस्क्रिप्शन को अल क्लिक डायरेक्ट ई पेजी पाना रजिस्ट्रेशन इन लिंक ता को आ लिंक ओपन नोक डायरेक्ट पेज ओपन आवाना अब नाम और डीटेल चोदच आ डीटेल नाम टाइप फस्ट नेम को ना पासपोर्ट फस्ट नेम अब आदमी नाम फस्ट नेम को फस्ट नेम ना पासपोर्ट गिवन नेम को अब लास्ट नेम को अशेम नम्बे इमेल अड्र को अशेष डेट ऑफ बर्त को अशेम जेंडर ऐसा मेल आना फीमेल अशेम फोन नंबर को फोन नंबर नाम कंट्री आ कंट्री फोन नंबर को नमुक ओ टी पी वरा नोप्शन नाम या वीडियो ओमानी अब ओमान नंबर या नंबर टाइप अमुक और यूसर नेम आवश्यम लॉगिन अब और यूसर नेम नाम क्रियेट पासवेड नाम क्रियेट और तवण कूड़ी पासवेड नाम कंफेम और तवण कूड़ी नाम टाइप अमेम नाम अवड़ोर इमेज और सेक्यूरीटी कोड का सेक्यूरीटी कोड इवे टाइप टेक्स्ट वेरिफिकेशन आ इमेज टेक्स्ट अब टाइप टाइप सब्मिट को
സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും യുവർ അക്കൗണ്ട് ഈസ് ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി പ്ലീസ് ലോഗിൻ. നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് കൊടുത്തതിന് ശേഷം ടൈപ്പ് ചെയ്തതിന് ശേഷം സൈൻ ഇൻ കൊടുക്കുമ്പോൾ അടുത്ത പേജ് ഓപ്പൺ ആവുന്നതാണ്. ഇതാണ് നമ്മുടെ നോക്കർ റൂട്ട്സിൻ്റെ പേജ് എന്ന് പറയുന്നത്. പേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് പ്രവാസി ഐ ഡി കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രവാസി ഐ ഡി കാർഡിൻ്റെ പേജ് ഓപ്പൺ ആവുന്നതാണ്. ഈ പേജിൽ പ്രവാസി ഐ ഡി കാർഡ് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. 2 ലക്ഷം വരെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കവറേജ് ഉണ്ടെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ എലിജിബിലിറ്റി കൊടുത്തിട്ടുണ്ട്, 18 വയസ്സായിരിക്കണം. അതുപോലെ തന്നെ അതിൽ അതിൻ്റെ ടേംസ് എഴുതിയിരിക്കുന്നത്, നമ്മൾ ഒരു പ്രവാസിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഇതിലും എഴുതിയിട്ടുണ്ട്. കോപ്പീസ് ഓഫ് ഫ്രണ്ട് പേജ് ആൻഡ് അഡ്രസ് പേജ് ഓഫ് ദി പാസ്പോർട്ട്. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും വേണം. അതുപോലെ തന്നെ റെസിഡൻറ്റ് കാർഡിൻ്റെ കോപ്പി വേണം, അല്ലെങ്കിൽ വിസ കാർഡ് വിസ പേജിൻ്റെ കോപ്പി വേണം. അതിനുശേഷം ഫോട്ടോയും സിഗ്നേച്ചറും അതിൻ്റെ രണ്ടിൻ്റെയും കോപ്പിയും ആവശ്യമാണ്. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് 315 രൂപയാണ് ഒരു കാർഡിനായിട്ട്. അതിൻ്റെ റിന്യൂവലും ഇതിൽ എഴുതിയിട്ടുണ്ട്. റിന്യൂവൽ 3 മാസത്തിന് മുമ്പേ നമുക്ക് ഇത് റിന്യൂ ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് എക്സ്പയറി നമ്മുടെ കാർഡിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഫീസും അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈയിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ 9 സ്റ്റെപ്പുകൾ കാണിച്ചിട്ടുണ്ട്. 1-ാമത്തേത് നമ്മുടെ ഇൻഫർമേഷൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പേജാണ്. ആ പേജിൽ നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ ജെൻഡർ ഏതാണെന്ന് ടൈപ്പ് ചെയ്യുന്നു, മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് കൊടുക്കുന്നു, ഇമെയിൽ ഐ ഡി കൊടുക്കുന്നു, 2-ാമത്തെ ലാസ്റ്റ് നെയിം കൊടുക്കുന്നു, ഫോൺ നമ്പർ കൊടുക്കുന്നു, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നു. ഇത് നമ്മൾ ഓൾറെഡി കൊടുത്തിരുന്നത് കൊണ്ട് ആ ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ പെർമനൻ്റ് അഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള പേജ് വരും. പെർമനൻ്റ് അഡ്രസ്സ് നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. പാസ്പോർട്ടിൽ ഏതാണ് അഡ്രസ് ആണോ അതാണ് കൊടുക്കേണ്ടത്. ഓരോ കോളത്തിലും നമ്മൾ ആവശ്യമുള്ള ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് കൊടുക്കുക. സ്റ്റേറ്റ് നമ്മൾ കൊടുക്കുക, കേരള. നമ്മുടെ സിറ്റി ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. രാജ്യം ഏതാണെന്ന് കൊടുക്കുക. നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഏതാണെന്ന് കൊടുക്കുക. ഞാനിപ്പോൾ പഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. പോസ്റ്റൽ കോഡ് ടൈപ്പ് ചെയ്യുക. പോസ്റ്റൽ കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം അവിടെ ഒരു ലാൻഡ് മാർക്ക് നമ്മൾ സെലക്ട് ചെയ്യുക. ലാൻഡ് മാർക്ക് മീൻസ് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രധാന സ്ഥലം, നമ്മുടെ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബിൽഡിങ്ങോ സ്ഥാപനമോ നമ്മൾ ടൈപ്പ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഡെസിഗ്നേഷൻ ഏതാണെന്ന് കൊടുക്കാം. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഡെസിഗ്നേഷൻ ഏതാണെന്ന് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ലൊക്കേഷൻ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതായത് ഒമാൻ, ഒമാൻ ആണെന്നുണ്ടെങ്കിൽ ഒമാൻ എന്ന് കൊടുക്കാം. കൊടുത്തതിന് ശേഷം കമ്പനിയുടെ നെയിം, പിൻകോഡ് അതെല്ലാം നമ്മൾ വിശദമായിട്ട് ടൈപ്പ് ചെയ്യുക. സ്ട്രീറ്റ് അഡ്രസ്സ്, അതായത് കമ്പനിയുടെ അഡ്രസ്സ് ഫുള്ളായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുക. സിറ്റി ഏതാണെന്നും കമ്പനി ഇമെയിലും എല്ലാം നമ്മൾ ഇതിൽ കൊടുക്കേണ്ടതാണ്. നെയിമോ സ്പോൺസറോ എല്ലാം നമ്മൾ കൊടുക്കേണ്ടതാണ്. കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും ഞാൻ ടൈപ്പ് ചെയ്തിട്ടില്ല. ഒരു ഡെമോ പർപ്പസ് ആയതുകൊണ്ട് ഇതിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ കോളംസ് എല്ലാം നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യേണ്ടതാണ്. എല്ലാ കോളംസും ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമില്ല, എന്നാലും ആവശ്യമുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടുത്തെ അഡ്രസ്സും വിശദമായിട്ട് കൊടുക്കുക. അതിൽ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ സ്റ്റാർ, ഒരു റെഡ് കളറിൽ സ്റ്റാർ കാണിച്ചിട്ടുണ്ട്, അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫാദറിൻ്റെ പേര്, നെക്സ്റ്റ് ഫാമിലി ഇൻഫോ ആണ്. ഫാമിലി ഇൻഫോയിൽ നമ്മുടെ ഫാദറിൻ്റെ പേര് കൊടുക്കുക. മദറിൻ്റെ പേര് കൊടുക്കുക. അതിനുശേഷം സ്പോസിൻ്റെ പേര് കൊടുക്കുക. മാരീഡ് ആണെന്നുണ്ടെങ്കിൽ സ്പോസിൻ്റെ പേര് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഒരു നോമിനി ഡീറ്റെയിൽസ് ചോദിക്കുന്നതാണ്. നോമിനി ഡീറ്റെയിൽസ്, നോമിനിയുടെ പേര് കൊടുക്കുക. റിലേഷൻഷിപ്പ് കൊടുക്കുക. നോമിനിയുടെ റിലേഷൻഷിപ്പ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. നോമിനിയുടെ ഏജ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. പ്ലേസ് ഓഫ് ഇഷ്യൂ കൊടുക്കുക. നമ്മുടെ പാസ്പോർട്ട് എവിടെ നിന്നാണോ ഇഷ്യൂ ചെയ്തത് ആ സ്ഥലം കൊടുക്കുക. ഡേറ്റ് ഓഫ് ഇഷ്യൂ കൊടുക്കുക. എന്നാണോ നമുക്ക് പാസ്പോർട്ട് കിട്ടിയത് ആ ഡേറ്റ് കൊടുക്കുക. ഡേറ്റ് ഓഫ് എക്സ്പയറി കൊടുക്കുക. എന്നാണോ നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർ ആവുന്നത് ആ ഡേറ്റ് കൊടുക്കുക. പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും നമ്മൾ ഇവിടെ കൊടുക്കേണ്ടതാണ്, അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ ഫ്രണ്ട് പേജും ബാക്ക് പേജും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ വിസയുടെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടതാണ്. വിസയുടെ ഡീറ്റെയിൽസ് മീൻസ് വിസയുടെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. വിസയുടെ നമ്പർ നമുക്ക് വിസ പേജിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡേറ്റ് ഓഫ് ഡിപ്പാർച്ചർ, അതായത് വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ് ആണിത്. വിസ എക്സ്പയർ ആവുന്ന ഡേറ്റ് നമ്മളിവിടെ കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് വിസയുടെ പേജാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് പേയ്മെൻ്റ് ആണ്. 315 ഇന്ത്യൻ റുപ്പീസ് നമ്മൾ പേ ചെയ്യേണ്ടതാണ്. അതിൽ മേക്ക് പേയ്മെൻ്റ് കൊടുക്കുക.
മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടിന്യൂറ്റി പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നെറ്റ് ബാങ്കിങ് ആണോ ക്രെഡിറ്റ് കാർഡാണോ ഡെബിറ്റ് കാർഡാണോ ഇതെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രവാസികൾക്ക് എപ്പോഴും എളുപ്പമുള്ളത് ഡെബിറ്റ് കാർഡ്സ് ആണ്. ഡെബിറ്റ് കാർഡ്സ് സെലക്ട് ചെയ്യുന്നു. നമ്മുടെ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്തതിനു ശേഷം ഡെബിറ്റ് കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുന്നു. 16 നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്തതിനു ശേഷം എക്സ്പയറി ഡേറ്റ് കാർഡിൻ്റെ നമ്മുടെ ATM കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കൊടുക്കുന്നു. ആദ്യം മാസമാണ് കൊടുക്കുന്നത്. അതിനുശേഷം കാർഡിൻ്റെ ബാക്ക് സൈഡിലുള്ള 3 അവസാനത്തെ 3 ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നു. മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ബാങ്ക് ഏതാണെന്ന് വെച്ചാൽ ആ ബാങ്കിൻ്റെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് അതിൽ നിന്ന് ഒരു OTP നമുക്ക് സെൻഡ് ആവുന്നു. ആ OTP നമ്മൾ കാണുന്ന പേജിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എൻ്റർ ഓൺ ടൈം പാസ്കോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഐ എഗ്രി എന്ന് പറയുന്ന ചെക്ക് ബോക്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കും. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് പേയ്മെൻറ്റ് റെസിപ്റ്റ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പേയ്മെൻറ്റ് റെസിപ്റ്റാണിത്. അതിനുശേഷം ആപ്ലിക്കേഷൻ വ്യൂ ചെയ്യണമെങ്കിൽ വ്യൂ കൊടുക്കാം. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണാൻ സാധിക്കും. നമ്മൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് കൊടുത്തതെന്നുള്ളത് നമ്മൾ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹോം പേജിലേക്ക് പോകും. വീണ്ടും പ്രവാസി ഐ ഡി കാർഡിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ റിന്യൂവൽ വ്യൂ. ഇവിടെ നമ്മളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്, സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്, പെയ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ 2 കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 കഴിയുമ്പോൾ അല്ലെങ്കിൽ 1 അതിനുള്ളിൽ തന്നെ നമ്മുടെ ഓൺലൈൻ ഐ ഡി കാർഡ് ഫിനിഷ് ആവുന്നതാണ്. അത് നമുക്കൊരു മെയിൽ വഴി അവർ നമ്മളെ അറിയിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഡൗൺലോഡ് ഓപ്ഷൻ വരും. ആ ഡൗൺലോഡ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഐ ഡി കാർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഒരു 2 അല്ലെങ്കിൽ 1 കഴിയുമ്പോഴേക്കും നമ്മുടെ ആ കാർഡ് നമ്മുടെ ലോക്കൽ അഡ്രസ്സിലേക്ക്, നാട്ടിലത്തെ അഡ്രസ്സിലേക്ക് വീട്ടിൽ വരുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഐ ഡി കാർഡ് എടുക്കുക. ഐ ഡി കാർഡ് എടുത്ത് നോക്കാറൂട്ട്സിൻ്റെ സേവനങ്ങൾ ഉപയോഗപ്രദമാക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ എല്ലാ പ്രവാസികൾക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് അത്. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ഒരുപാട് ഇൻഫർമേഷൻസ് വരാനുണ്ട്. Bye.